വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്നൊരു പുതിയൊരു സാധനമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുക, അതൊന്ന് കഴിച്ചു നോക്കാം. ഇതിലേക്ക് ബെസ്റ്റ് കോമ്പി എന്ന് പറയുന്നത് എന്താ അറിയോ, നമ്മളെ പൂളല്ലേ, കപ്പയും ചമ്മന്തിയും പൊളിച്ച സാധനം. അപ്പം നമുക്ക് എന്താ ചെയ്യുക, ഈ ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലേക്ക് കോമ്പിയാണ് പൂളല്ലേ, ഇതാ പൂളെടുക്കുക, ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുക, ഇങ്ങനെ തിന്ന് നോക്കുക. അയ്യോ അടിപൊളി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.